ദീക്ഷ പ്രസംഗത്തിലേക്ക് ശ്രീലേ ടീച്ചറെ ക്ഷണിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഈ വൈകുന്നേരത്തെ പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്വിസ് പ്രോഗ്രാമിന് സാക്ഷ്യം വഹിക്കുകയും അതിൽ വളരെ സന്തോഷപൂർവ്വം നമ്മൾ പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായി. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളിന്ന് ഇവിടെ നടത്തുന്ന പരിപാടി ഒരു കവിയരങ്ങാണ്. അപ്പൊ കവിയരങ്ങ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡി എഡിഷൻ സെന്ററിൽ ഒരു കവിയരങ്ങ് വയ്ക്കുന്നു എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാം. തീർച്ചയായും നമുക്ക് മനസ്സിന് സന്തോഷവും കുറച്ച് ഊർജവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരുപാട് ഹോബീസ് നമ്മുടെ നമുക്ക് ചുറ്റുപാടുമുണ്ട്. വായന, പാട്ട് കേൾക്കൽ, സിനിമ കാണൽ, ചിത്രം വരയ്ക്കൽ, അങ്ങനെ ഒരുപാട് ഹോബീസ് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന, നമ്മളെ കൂടുതൽ എനർജറ്റിക് ആക്കുന്ന, കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു നല്ല രീതിയാണ് വായന എന്ന് പറയുന്നത്. സ്വന്തം കവിതകൾ അവതരിപ്പിക്കുക അല്ലെങ്കിൽ ആരുടെയെങ്കിലും കവിതകൾ അവതരിപ്പിക്കുക, അതിലൂടെ നമ്മൾ കുറച്ച് കൂടുതൽ നമ്മുടെ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ കവിയരങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രസകരമായതും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ഒരുപാട് കവിതകൾ നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സംശയത്തിന്റെ ആവശ്യം ഇതിനകത്തില്ല. എന്തിനൊരു കവിയരങ്ങ് ഞങ്ങളെങ്ങനെ വിളിച്ചു കൂട്ടി, എന്തിനിങ്ങനെ ഒരു ഗൗരവതരമായ ഒരു കവിയരങ്ങ് ഇവിടെ നടത്തുന്നു എന്നതിനെ കുറിച്ച് ആർക്കും ഒരു ആശങ്കയുടെ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. നമ്മൾ എന്ത് പരിപാടി ഇവിടെ ചിട്ടപ്പെടുത്തിയാലും അതെല്ലാം നിങ്ങളുടെ മനസ്സിന്റെ പോസിറ്റീവായ എനർജിക്ക് വേണ്ടി മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഇതില് എല്ലാവരും വളരെ നല്ല രീതിയിൽ ഇവിടെ കവിത ചൊല്ലുന്നവരെയൊക്കെ നിങ്ങൾ വളരെ നല്ലത് കൈയടിച്ചൊക്കെ പ്രോത്സാഹിപ്പിക്കണം. ഉറങ്ങിയിരിക്കരുത്, വളരെ ഹാപ്പി ആയിട്ടിരുന്ന ഈ പ്രോഗ്രാം കാണുക, നിങ്ങൾ ആസ്വദിക്കുക, ശ്രവിക്കുക, മഴ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് വീണ്ടും ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ പുതിയ പുതിയ പരിപാടികളുമായി ഇത്തരത്തിലുള്ള വേദികളിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈശ്വരന്റെ കൃപ തന്നെയാണ്. വരും ദിവസങ്ങളിലും എല്ലാ ആയുരാരോഗ്യങ്ങളോടും കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് ഇത്തരം പരിപാടികൾ പങ്കെടുക്കാനുള്ള അവസരം ഈശ്വരൻ നമുക്ക് തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രീലേ ടീച്ചറെ ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് വേദിയിലെ ക്ഷണിച്ചു. എല്ലാവർക്കും നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാനിവിടെ ഉദ്ഘാടകയായിട്ട് എത്തിയിരിക്കുന്നത്. കാരണം ഞാനിവിടെ വന്നിരുന്നു കഴിഞ്ഞ് നല്ലവണ്ണം പറഞ്ഞപ്പോഴാണ് എന്നെ ഈയൊരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് നൽകിയ ഒരു ബഹുമാനമായിട്ട് തന്നെ ഞാൻ കണക്ക് ആക്കുന്നു. ദിവസവും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ, വളരെ രസകരങ്ങളായ, പ്രത്യേകിച്ചും വ്യത്യസ്തമായ നമ്മളാണ് അവിടെ ചേരുന്നത് പരിപാടികൾ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അതിൽ പങ്കെടുപ്പിച്ച്, ഞാനൊരു ബൈസ്റ്റാൻഡറായിട്ട് വന്നിരിക്കുന്ന എന്നെ പോലും അതിൽ ഉൾപ്പെടുത്തി, ഓർമ്മയൊക്കെ കുറഞ്ഞിരിക്കുന്ന ഈ പ്രായത്തിലും പല കാര്യങ്ങളും ഓർത്തെടുക്കാനൊരു അവസരം ഉണ്ടാക്കി തരുന്ന ഇത്തരം പരിപാടികൾ എല്ലാ ദിവസവും തുടർന്ന് നടക്കട്ടെ എന്ന് ഞാൻ ജനീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥ പ്രതികൂലമാവുകയാണ്. കാലാവസ്ഥയുടെ പ്രതികൂല പ്രതികരണമായിട്ട് അതിനെ കാണണ്ട. അപ്പോൾ വളരെ ഗംഭീരമായ ഒരു പരിപാടിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ, ക്വിസ് പരിപാടികളും അല്ലെങ്കിൽ ആസക്തി ട്രെയിനിങ് എന്ന് പറഞ്ഞും അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഓർമ്മശക്തി കുറച്ചൊക്കെ പൊടി തട്ടിയെടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ള മറ്റു പല പരിപാടികളും നമ്മൾ ദിവസേനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടെ ഇരിക്കാൻ വന്ന ആളാണെങ്കിൽ പോലും എന്നെയും ഇതിലെല്ലാം ഭാഗമാക്കുന്നുണ്ട്. അത് എനിക്ക് നൽകുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു ബഹുമാനമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതായി ഞാൻ ഇന്ന് കവിയരങ്ങാണ്. കവിതകൾ തീർച്ചയായും മനസ്സിനെ സന്തോഷിപ്പിക്കും. നമ്മുടെ എല്ലാം ഓർമ്മകളിൽ തീർച്ചയായും കവിതയുണ്ടാകും. മാമ്പഴവും കാവി നിർത്തകയുമൊക്കെ നമ്മൾ മറന്നുപോകുന്നത് എങ്ങനെ? വാക്കിന്റെ നിറകുടമായി ആത്മാവിന്റെ പൂജാമുറിയിൽ കവിത നിറഞ്ഞു തുളുമ്പുന്നു. ഇന്ന് കുറെ കവിതകൾക്ക് നമുക്ക് ചിരിയേർക്കാം. കാറ്റായും കടലായും കനലായും കവിതകൾ പൂത്തുലയുന്നു.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അത് നമ്മെ നടത്തുന്നു. ഇന്നത്തെ കാവ്യസന്ധ്യയിൽ ആദ്യ കവിത ചൊല്ലുന്നതിന് ടി എസ് ആജൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. കാരണം സാരിയുമായിട്ടും സാറുമായിട്ടും ഒക്കെ ഉള്ളൊരു വളരെ വലിയൊരു ബന്ധം ദീർഘകാലമായി ഇരിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും നിങ്ങളെ കാണാനൊക്കെ എനിക്ക് ഭാഗ്യം ലഭിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ പാടാൻ ഉദ്ദേശിക്കുന്ന ചൊല്ലാൻ ഉദ്ദേശിക്കുന്ന കവിത ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതെ അറിയാം അല്ലേ. വളരെ പ്രസിദ്ധനായ മലയാളത്തിലെ വളരെ ശ്രദ്ധേയനായ ആധുനിക കാലഘട്ടത്തിലെ കവികളിൽ വ്യത്യസ്തമായ രീതികളിൽ അല്ലെങ്കിൽ ശൈലിയിൽ കവിതകൾ രചിച്ച് വളരെയധികം ശ്രദ്ധേയനായ ഒരു കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. കവിത സന്ദർശകൻ. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറക് പൂട്ടുവാൻ കുട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. മുറുകിയോ നെഞ്ചിടിപ്പിന്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. മുറുകിയോ നെഞ്ചിടിപ്പിന്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. പറയുവാനുണ്ടു പൊൻചമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടി തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറക് നിർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേ കാന്തരോദനം. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞു പോയ നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ മരണവേഗത്തിലോടുന്ന വണ്ടികൾ നഗരവീഥികൾ നിത്യപ്രയാണങ്ങൾ മതിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ ശത്രുചുമരുകൾ. മതിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ ശത്രുചുമരുകൾ. ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ. ഇരുളിലപ്പോഴുദിക്കുന്നു നിൻമുഖം കരുണമാം ജനനാന്തര സ്വാന്ത്വനം. നിറമിഴി നീരിൽ മുങ്ങും തുളസിതൻ കതിരുപോലുടൻ ശുദ്ധനാകുന്നു ഞാൻ. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ.
അമ്മയാണ് നമുക്കല്ല അറിവും വെളിച്ചവും ഈശ്വരനും എല്ലാം അമ്മയാണ് അമ്മയാണ് അമ്മ എന്നീശ്വരനാണെന്റെ അമ്മ എന്ന കവിതയുമായി വേദിയിലെത്തുന്നു ലോകമുദ്ര അമ്മയാണ് അമ്മ എന്നീശ്വരനാണ് എന്റെ അമ്മ അറിവിന്റെ അമൃതമായി മുളയൂട്ടി എന്നെ നീ ചിറകിന്റെ കീഴിൽ വളർത്തി അറിവിന്റെ അമൃതമായി മുളയൂട്ടി എന്നെ നീ ചിറകിന്റെ കീഴിൽ വളർത്തി നവലോകം അറിയുവാൻ പിച്ചവയ്ക്കാൻ പറഞ്ഞെത്രയോ കഥകൾ പറഞ്ഞു നവലോകം അറിയുവാൻ പിച്ചവയ്ക്കാൻ പറഞ്ഞെത്രയോ കഥകൾ പറഞ്ഞു പല ഒരു വീണു ഞാൻ കരയുമ്പോഴൊക്കെയും നെഞ്ചോടു ചേർത്തി നീ ചൊന്നു കരയാതെ മക്കളെ എന്റെ പുന്നാരയ്ക്കു നോവില്ലി നീയുറങ്ങു ഒരു പനിച്ചൂടിൽ ഞാൻ വെന്തുരൂകുമ്പോഴും നീ എത്ര പ്രാർത്ഥനകൾ നേർന്നു ഒരു പനിച്ചൂടിൽ ഞാൻ വെന്തുരൂകുമ്പോഴും നീ എത്ര പ്രാർത്ഥനകൾ നേർന്നു എന്നെ വളർത്തുവാൻ എന്തുമാത്രം നോവു തിന്നു നീ നിത്യമെന്നമ്മേ എന്നെ വളർത്തുവാൻ എന്തുമാത്രം നോവു തിന്നു നീ നിത്യമെന്നമ്മേ ഇന്നു ഞാൻ ആളായി നിൽക്കുന്നതാ നിൽക്കുന്നതിൻ പിന്നിൽ നീ എത്ര നോമ്പുകൾ നോറ്റു നനയാതെ വെയിലേറ്റു വാടാതെ എന്നെ നീ നെഞ്ചോടു ചേർത്തേ വളർത്തി ഇന്നു ഞാൻ ആളായി നിൽക്കുന്നിതാവും റമ്മേ അനുഗ്രഹിച്ചെന്നെ എന്തെന്തു തെറ്റുകൾ എന്തുമാത്രം നിന്ദ നിന്നോട് ചെയ്തു ഞാനമ്മേ ദേശത്തിൽ എന്തൊക്കെ വിടുവാക്കുകൾ ചൊന്ന് എല്ലാം ക്ഷമിക്കുകെന്നമ്മേ നീ എന്റെ കണ്ണാ നിന്നെങ്കിലേ എന്റെ ഉൾക്കണ്ണു തെളിയുകയുള്ളൂ നീ ഊട്ടി ഊട്ടി വളർത്തിയ നിന്മകൾ നന്മയെ ചെയ്യുകയുള്ളൂ ഇനിയുള്ള ജീവിത പാതയിലൊക്കെയും നീ കൂടെ വേണമെന്നമ്മേ ഒരു തീർത്ഥ സ്പർശമായി ജീവിത ഗന്ധമായി എന്നെ പൊതിയുക എന്നും ഇന്നു ഞാൻ ആളായി നിൽക്കുന്നിതാ മുന്നിൽ അമ്മേ അനുഗ്രഹിക്കെന്നെ അമ്മേ അനുഗ്രഹിക്കെന്നെ അതിനായി ജന്മങ്ങളിനിയും ഉണ്ടാകുക അഞ്ജലി കൂപ്പുന്നു നിത്യം അഞ്ജലി കൂപ്പുന്നു നിത്യം അഞ്ജലി കൂപ്പുന്നു നിത്യം പഴയകാല പ്രണയം കവിതയിൽ സാക്ഷാത്കരിക്കുമ്പോൾ അത് കൂടുതൽ ശ്രവണസുഖമാകും കൗമാരത്തെയും യൗവനത്തെയും മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് കവിതയുമായി എത്തുന്നു ശ്രീ ഭാസ്കരൻ സർ. എന്റെ ചെറുപ്പകാലത്ത് കുത്തി കുതിച്ച കുറെ വരികൾ എന്ന് മാത്രമേ എനിക്ക് പറയുന്ന പറ്റി പറയാനുള്ളൂ. കവിതയുടെ പേര് അജന്തയിലെ ശില്പം. കുളങ്ങളിലും ചെറുവല്ലിയിലത പോൽ അളകങ്ങൾ പാറുന്നേയും മൃദു മധുരകമലം ഇത് നീണ്ട കരിമീതൻ ചടുല ഭാഷ്യം കഥ ചൊല്ലിയാക്കുമ്പോൾ അത്ര കാമ്യം ഇതുമാത്രം ഇതുമാത്രം ഒന്നുപോലും മധുപോലും ചെഞ്ചോര മുറ്റിയോരധനം കിരണതറി ഒഴുകുന്ന കനകാഞ്ചിതങ്ങൾ കിങ്ങേ തൃങ്ങലിൽ മൃദു മൃദുല കാവ്യം അതിലെഴുത് മൃദുവാത്ത വസ്ത്രാഞ്ചലങ്ങൾ കിടയിലൂടാളുന്നു രാകാര ഭംഗിയും നർത്തനമാടുന്ന താളത്തുനൊപ്പിച്ച് താളം ചവിട്ടുന്ന മാത്തടബിംബവും അതില് ഒരു താളവും അതില് ഒരു നാട്യവും അത്രയുമാടുന്ന വൃത്തനിടമ്പവും ആകെ തുതിച്ചാടി ആകെ മറക്കുമ്പോൾ ആകെ വിറയ്ക്കുന്ന പൂമൃതപാദവും നവരസ ഭംഗിയിൽ പൂമാല കൂർക്കുന്ന നവനളിന പേലവ പുൻകരന്തനിലെ പൊന്മളയടിയിലും കിങ്ങിലെ ഘോഷവും ആയവളാടി തുടിക്കുന്ന മുന്നിലെ ചിത്രത്തിൽ ആലേഖ്യമാഹാഭിത്തിയിൽ സുരഭിലമായ വാക്കുകൾ സമ്മോഹനത കേകാകൃത്യത്തെ കൂടുതൽ സമ്മോഹനമാക്കും. ഇനിയൊരു മനഃശാസ്ത്ര കവിതയാണ്. ഗീത എന്നൊരു പെൺകുട്ടി ആശുപത്രിയിൽ എത്തുന്നു. പക്ഷെ അവളുടെ ഭാവം അവൾ കൃഷ്ണന്റെ രാധയാണ് എന്നാണ്. എന്തിനാണ് ആശുപത്രിയിൽ വന്നതെന്നും കൃഷ്ണന്റെ അരികിൽ അമ്പാടിയിൽ കൊണ്ടുവിടാനും അവൾ ആവശ്യപ്പെടുന്നു. പക്ഷെ ഒരു കുത്തിവയ്പിൽ ഉറക്കത്തിലേക്ക് അവൾ ആണ്ടുപോകുന്നു. മധുജൻ സാറിന്റെ വരികൾ കവിതയിൽ കവിതയുമായി ചൊല്ലുന്നു എത്തുന്നു മായാമോഹൻ. ഗീതയല്ല ഞാൻ രാധ
രാധയാണോ ഞാൻ ഡോക്ടർ രാവിലെ മനമില്ല കണ്ണനോടൊപ്പായിരുന്നു എത്ര സൗഹൃദം സുഖം നിറയെ പൊക്കും നില കടമ്പിൽ കാറ്റിൻ സ്വരം കുഴലായി കേൾപ്പോ കണ്ണൻ വിളിക്കുന്നല്ലോ വീണ്ടും രാധയാണോ ഞാൻ ഡോക്ടർ ഗീത എന്നല്ലേ ചൊല്ലാൻ ആശുപത്രിയിൽ വന്നു നിൽപ്പതെന്തിനെ നമ്മൾ അങ്ങു ദൂരെയാണെന്നെ ഉൾക്കൊടിൽ അമ്പാടിയിൽ അവിടെ കണ്ണൻ കാത്തു നിൽക്കുകയാവാം ഡോക്ടർ ഗീതയല്ല ഞാൻ രാധ രാഗലോലനം കണ്ണൻ കാർമുകിൽ വർണ്ണൻ മാമ പ്രേമകാന്തനാമുകൾ നിറയും കാളിന്ദിതൻ സ്വപ്ന സൗരഭക്തിര ചാത്തിരേക്കിറങ്ങുവാ കൊതിക്കും പാദങ്ങളെ ചങ്ങല ചുറ്റാൽ പിണം എന്തിനെ ബന്ധിക്കുന്നു ഞാനൊരു പാവം ഗോപ കന്യകയല്ലേ ഡോക്ടർ വിട്ടയക്കുക എന്നെ ഗോകുലത്തിലേക്കെങ്കിൽ പൈക്കിടാങ്ങളെ കാണാൻ കൊതിയാവുന്നു ഡോക്ടർ വേണ്ടേ നിൽക്കയോ നോവും കുത്തിവയ്ക്കല്ലേ സിസ്റ്റർ ഞാനൊരു പാവം ഗോവ കന്യകയല്ലോ കഷ്ടം കണ്ണട നീരുട്ടിൻ്റെ കാണത്ത് കയത്തിലെ ചാണ്ടുപോകുന്നു കണ്ണാ രാധ ഞാൻ വരൂ വേഗം. ചങ്ങമ്പുഴയുടെ കാവ്യ നർത്തകി എന്ന കവിതയുമായി ഡോക്ടർ ലീല. പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തന്നെ ഒഴുകോടയാടയിൽ ഒളിയനായി ചിന്നി അമ്പാടിയിൽ നിന്ന് മധുരയിലേക്ക് കൃഷ്ണൻ പോകുന്നു. പൈക്കിടാങ്ങളടക്കം വൃക്ഷലതാദികൾ പോലും കരഞ്ഞു. പക്ഷെ കണ്ണന്റെ പ്രിയ രാധ അവന് ധൈര്യം പകർന്നു. നീ പോയി വരിക, നീ വരുവോളം ഞാൻ ഈ അമ്പാടി നോക്കും, സംരക്ഷിക്കും. കായനെത്താതെ എവിടെയും പൂ നടക്കുന്ന ഗ്രാമം നോക്കി നടത്തും. മധുജൻ സാറിന്റെ വരികൾ പ്രിയതമയായ ശ്രീ ലേല ടീച്ചർ ആദ്യം ആലപിക്കുന്നു. നീ വരുവോളം ഞാൻ ഈ നിഴലിൻ ഇളകൾ നെയ് തുരസിക്കും. നീ വരുവോളം ഞാൻ ഈ പുഴയുടെ മാവിൽ കവിതകൾ കോറും. നീ വരുവോളം ഞാൻ ഈ നിഴലിൻ ഇളകൾ നെയ് തുരസിക്കും. നീ വരുവോളം ഞാൻ ഈ പുഴയുടെ മാവിൽ കവിതകൾ കോറും. നീ വരുവോളം ഞാൻ ഈ യമുന പുളിനം നോക്കിയിരിക്കും. നീ വരുവോളം ഗോപകുലത്തിനു ഞാനൊരു തണലായി മാറും. നീലിമ നിർത്തിയ നേർത്ത നിലാവിൽ ഞാനൊരു മുകിലായി മാറും.
നിന്റെ കിനാവിലെ ആകാശങ്ങളിൽ അഴകായി നിന്നു ചിരിക്കും. നീ എന്നുള്ളിലെ താജ്മഹലിൽ ഒരു ദേവകുമാരകനല്ലോ. നീ എന്നുള്ളിലെ പ്രാണൻ, ഞാനൊരു നെയ്ത്തിരിയായിരിക്കുന്നു. നീലപ്പൂവുകൾ കൊണ്ടു കൊരുത്തൊരു വനമാലിക ഞാനെന്നും, നിൻമണി മാറിലണിഞ്ഞാൽ ഞാനൊരു കൗസ്തുഭമല്ലോ കണ്ണ. നീലപ്പൂവുകൾ കൊണ്ടു കൊരുത്തൊരു വനമാലിക ഞാനെന്നും, നിൻമണി മാറിലണിഞ്ഞാൽ ഞാനൊരു കൗസ്തുഭമല്ലോ കണ്ണ. കണ്ണാ കാർമുകിൽ വർണ്ണാ നീയൻ മനസ്സിൽ മധുരം പകരൂ. പൊന്നോടക്കുഴൽ കൊണ്ടൊരു രാഗ നികുഞ്ചം ഹൃത്തിലുയർത്തൂ. കണ്ണാ കാർമുകിൽ വർണ്ണാ നീയൻ മനസ്സിൽ മധുരം പകരൂ. പൊന്നോടക്കുഴൽ കൊണ്ടൊരു രാഗ നികുഞ്ചം ഹൃത്തിലുയർത്തൂ. ഞാനുണരട്ടെ നിൻ പ്രിയ ഗോപിക നിതാന്ത നർത്തകിയാകട്ടെ. ഞാനുണരട്ടെ നിൻ പ്രിയ ഗോപിക നിതാന്ത നർത്തകിയാകട്ടെ. ഞാനിവിടുത്തെ പുലരികളിൽ പുതുവർണ്ണം പെയ്തു നിറയ്ക്കാം. നീ മധുരാപുരി പ്രണയം കൊണ്ടൊരു കാവ്യം പോരെഴുതുമ്പോൾ, കനകസഭാതലമേറുക മധുരയിൽ മനസ്സുകൾ പ്രസാദമാക്കൂ. പ്രശാന്ത സുന്ദര സുരഭിലമായൊരു നഗരം നീ എഴുതുമ്പോൾ, നിൻ ഗോപിക ഞാൻ ഗോപകുലത്തെ പരിപാവനമായി കാക്കും. എള്ളിൻ പൂവുമണക്കും നിന്നുടെ ഗ്രാമം നോക്കി നടത്തും. നിൻ ഗോപിക ഞാൻ ഗോപകുലത്തെ പരിപാവനമായി കാക്കും. എള്ളിൻ പൂവുമണക്കും നിന്നുടെ ഗ്രാമം നോക്കി നടത്തും. കരയും പൈക്കളോടെല്ലാം നിന്നുടെ പ്രണയം കഥയായി പറയും. നീ വരുവോളം ഞാൻ ഈ മനസ്സുകൾ പൂപോൽ നോക്കും സത്യം. കാളിയരത്താദീ യമുനാ നദി കാക്കും ഗോപസ്ത്രീകൾ. നിതാന്ത നർത്തനമാടും മനസ്സുകൾ മന്ദാകിനിയായൊഴുകും. ആനന്ദത്താലമൃതം തിരയും നിന്നുടെ ഗ്രാമം നിത്യം. കണ്ണാ കാർമുകിൽ വർണ്ണാ നീയൻ മനസ്സിൽ നിറയുക വേഗം. കണ്ണാ കാർമുകിൽ വർണ്ണാ നീയൻ ഹൃദയം നിറയുക വേഗം. ഞാനുണരട്ടെ നിന്നുടെ ഗ്രാമം നോക്കാൻ നല്ലൊരു പെണ്ണായി. പെൺമനസുണ്മയിൽ നിറയാൻ നീ എന്നാത്മാവാകുക കണ്ണ. നീ എന്നുള്ളിൽ നിറഞ്ഞാൽ എന്നുടെ ജന്മം സുഹൃതം കണ്ണ. നീലിമ നിർത്തിയ നേർത്ത നിലാവിൽ ഞാനൊരു മുഖിലായി മാറും. നീലിമ നിർത്തിയ നേർത്ത നിലാവിൽ ഞാനൊരു മുഖിലായി മാറും. ഞാൻ അലിയട്ടെ നിൻ നീലിമയിൽ ഞാനൊരു മുഖിലായി ഒഴുകട്ടെ. ഞാൻ അലിയട്ടെ നിൻ നീലിമയിൽ ഞാനൊരു മുഖിലായി ഒഴുകട്ടെ. ഞാനൊരു മുഖിലായി ഒഴുകട്ടെ. ശിവപ്രതിഷ്ഠയെ പുണർന്നു കിടന്ന മാർക്കണ്ഡേയന്റെ മുന്നിൽ നിന്നും മരണം മാറി നിന്നു. ഇവിടെ ഇതാ ഭൂമിയെ സ്നേഹിക്കുന്ന ഒരാൾ, അയാൾക്ക് ഈ ഭൂമിയെ വിട്ടുപോകാൻ വയ്യ. സുന്ദര ശീതളമായ ഭൂമിയെ സ്നേഹിച്ച് മതിയായിട്ടില്ല, അതുകൊണ്ട് മരണമേ മാറി നിൽക്കുക. കവിത ഞാൻ എത്തുന്നു. ശ്രീ വിമൽ. എല്ലാവർക്കും നമസ്കാരം. മാർക്കണ്ഡേയ, നിത്യഹരിതം നിതാന്ത സമ്മോഹനം, ഈ ഭൂമി എത്ര മനോഹരം. ഹർഷപുളകം നിറചാത്തിനാൽ നിർമ്മലം, ഈ പൃഥ്വി എത്ര സമോഹനം. നീലയാണങ്ങളാ കടൽ കാറ്റിലുലാവുന്ന കർണികാരങ്ങൾ, കരങ്ങളാരെ കുണന്നു തീർക്കുവാൻ വയ്യ പുതിയ പുതിയ പൂവുകൾ. വ്യതിതമല്ല ദിക്കുകൾ കുന്നിൻ പുറത്തെഴും, പകല് തീർക്കുന്ന സൗര സന്ദർശനം.
വിവിധമല്ല വാക്കുകൾ നിരാവിന്റെ ചന്ദനം ചാർത്തുന്ന സാന്തചന്ദ്രോത്സവം. ഹൃദയഹാരിയാം ഈ അഴകിന്റെ കാമുകൻ, മരണമില്ലാത്ത ജന്മം കൊതിച്ചു പോകുന്നു. നിത്യഹരിതം നിതാന്ത സമ്മോഹനം, ഈ ഭൂമി എത്ര മനോഹരം. പോകുവാനാവില്ലെനിക്ക് ഭൂമിയെ വിട്ട് എങ്ങോട്ടുമില്ല ഞാൻ, പോകുവാനാവില്ലെനിക്ക് ഭൂമിയെ വിട്ട് എങ്ങോട്ടുമില്ല ഞാൻ. മാറി നിൽക്കുക മൃത്യു, ഞാൻ ഭൂമി പുണർന്ന് നിൽക്കുന്നവൻ. മാറി നിൽക്കുക മൃത്യു, ഞാൻ ഭൂമി പുണർന്ന് നിൽക്കുന്നവൻ. മാറി നിൽക്കുക മൃത്യു, ഞാൻ ഭൂമി പുണർന്ന് നിൽക്കുന്നവൻ. സ്നേഹിച്ച മരിയാൻ മുമ്പ് ഒരാൾ മറ്റൊരാളെ വിട്ടുപോയാലോ മരണത്തിന്റെ തണുപ്പിലേക്ക്. പറയാതെ പോയി നീ നക്ഷത്രമേ, എന്റെ ആകാശം എങ്ങോ മറഞ്ഞു. പറയാതെ പോയവന് എന്ന കവിത മധുജൻ സാറിന്റെ വരികളുമായി രംഗത്തെത്തുന്നത് ആരതി. കവിത പറയാതെ പോയവൻ. നിര നീണ്ടു പോകും, നിര നീണ്ടു പോകും നിരത്തിൽ നീയുണ്ടെന്ന് വെറുതെ വിചാരിച്ചു നിൽക്കേ. വഴിയിൽ വീഴുന്ന വേനലിൽ ഞാൻ നിന്റെ നിറമുള്ള കവിതകൾ കണ്ടു. കാറ്റിന്റെ കാലിൽ നീ മൂളി പഠിപ്പിച്ച ദേവരാഗം ഞാൻ അറിഞ്ഞു. ഞാവൽ ചെറു ജില്ലകളിൽ ഇന്ന നീലത്തിന്റെ സാന്ദ്ര സംഗീതം പൊഴിക്കേ. പ്രിയമുള്ള വാക്കുകൾ വെറുതെ പറഞ്ഞു ഞാൻ നീ പോയ വഴി നോക്കി നിന്നു. പറയാതെ പോയി നീ, പറയാതെ പോയി നീ നക്ഷത്രമേ, എന്റെ ആകാശം എങ്ങോ മറഞ്ഞു. മണലിൽ നീ നട്ടു നനച്ചിട്ട നിഴലിലൊരു തിര വന്നു മൂടുന്നു വീണ്ടും. നിര നീണ്ടുപോകും, നിര നീണ്ടുപോകും നിരത്തിൽ നീയുണ്ടെന്നു വെറുതെ വിചാരിച്ചു നിൽക്കേ. നീ നിത്യ മൗനം പുറപ്പിച്ച വാക്കിന്റെ നിർമയ്ക്കും അപ്പുറം നിൽപ്പൂ. കവിതകൾ കാറ്റിന്റെ ചുണ്ടിലുണ്ടിപ്പോഴും ഞാൻ മാത്രം അത് കേട്ടു നിൽപ്പൂ. നിര നീണ്ടു പോകുന്നു, നിര നീണ്ടു പോകുന്നു ഇരത്തിനിർ മൂടുന്നു. നീയൊറ്റയാകുന്നു ഞാനും ഈ ഭൂമിയും. നിരൽ മാത്രമാകുന്നു, ഇരുൾ മാത്രമാകുന്നു. നിരൽ മാത്രമാകുന്നു, ഇരുൾ മാത്രമാകുന്നു. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ സാറ് ചോദിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്ത് കവിതകൾ കാണാതെ പഠിച്ചോണ്ട് ചേരണം, വ്യത്യാസം കാണാതെ പഠിച്ചിട്ട് ചെന്നില്ലെങ്കിൽ അടിയൊക്കെ കിട്ടുമായിരുന്നു. അതിനുശേഷം കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി, പിന്നെ ഇന്നത്തെ കവിത കഥകൾ ഒന്നും അറിയാൻ മേലാത്തൊരു ലോകത്തിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ പിന്നെ ഉള്ളൊരു ഫംഗ്ഷൻ ഇതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ മധുര സാധനം ഇത്ര മനോഹരമായ കഥകൾ ഈ തിരക്കിനിടയിൽ എഴുതാൻ എങ്ങനെ സാധിക്കുന്നു എനിക്കിപ്പോഴും മനസ്സിലാണ്. അദ്ദേഹത്തെ അഭിനന്ദിച്ച പെട്ടെന്ന് എ അയ്യപ്പൻ എന്ന് പറയുന്ന കവിയുടെ ദൂരം എന്ന് പറയുന്ന കൃതിയാണ്. കണ്ണണി ശരിയല്ലാതെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതൊരു ഗദ്യ കവിതയാണ്. അന്ന് ഞാൻ മനസ് മഷിത്തണ്ടുകൊണ്ട് വിഷമുണ്ടാക്കാൻ പഠിക്കുന്ന കുട്ടി കന്താരി മുളകും ഉപ്പും കൂട്ടി വെള്ളച്ചോറായിരുന്നു ഉറവ്. വിറച്ച് വിറച്ച് അടുപ്പിനരികിൽ തീ കായികയായിരുന്നു അമ്മമ്മ. കൈനീടിയില്ല അമ്മയ്ക്ക് കിട്ടിയ ജീവനാംശത്തിന്. ഇന്നും മറന്നിട്ടില്ല. തൂണിൽ കെട്ടിവെച്ച് ചുരൽ കഷായം തന്ന കാഴ്ച, കണ്ണിൽ കാന്താരി എഴുതിയ എരിവ് ആരുടെ കൽപ്പനയെന്നറിയില്ല. ആവർത്തിക്കരുത്. ഗണിയിലൂടെ കയറി സൂര്യനെ തൊടുന്ന സ്വപ്നം, മണത്ത് കാൽമേഘത്തിന്റെ കടമ്പ സൂര്യൻ പ്രത്യക്ഷനായില്ല. സൂര്യകാന്തി വിടർന്നില്ല. മുത്തശ്ശി മാവിനെ മുറിച്ചു, ഇന്ന് ചിതയ്ക്കും നാളെ അടുപ്പിന് വിറയുന്നു. നാളുവഴിയിൽ നിന്നുള്ള വിളികേട്ട് ഞാനെത്തിയത് കാലങ്ങൾക്കകലെ അകലെ. ഇപ്പോൾ ദൂരക്കാഴ്ചയിൽ ചെറിയ കവിതകൾ എന്നും സുന്ദരമാണ്. ഒരു ചെറിയ കവിതയുമായി കിരൺ. എല്ലാവർക്കും നമസ്കാരം.
ശാന്തി തേടുന്ന ഹൃദയങ്ങൾക്ക് ഉത്തരമാണ് ഈ കവിത. ശാന്തി തന്നിൽ തന്നെയാണെന്നും അത് മറ്റൊന്നിലും ഉള്ളതുമല്ല, അത് ആർക്കും നൽകാൻ കഴിയുന്നതുമല്ല എന്ന കവിഹൃദയം ഈ കവിതയിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. മനസ്സൊരാകാശമെന്നാരോ പറഞ്ഞു, ചിന്തകൾ മേഘങ്ങളാണെന്നും ആരോ പറഞ്ഞു. ഞാനതിൽ പതറാതെ ഇടറാതെ ഇരുളാതെ ഒരു പൂ പോയി വിടരുമ്പോഴാണെന്റെ ജന്മം സഫലമെന്നറിയുന്നു ഞാൻ. ദേശീയ ഭാഷയായ ഹിന്ദി സ്വന്തം കവിതമായി എത്തുന്നു ശ്രീ ജിതേഷ്. ഇൻട്രഡക്ഷൻ പ്രത്യേകിച്ചില്ല, is like a dove which with a beautiful message to send. My love is like a song that goes on and on forever and ever. My love is like a prisoner, it's to you that I surrender. Finally I say that I love you and it will be only you.